Hare Ram, Hare Ram, Ram Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Hare Hare, Hare Rama, Rama Hare Hare, Hare हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद हरे कृष्ण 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 हरे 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 राम हरे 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 कृष्णा निगम कल्पतरोर्गलितं फलं सुखमुखामृतद्रव संयुतं पिबत भागवतं रसमालयं मुहुरहो रसिका भुवि भावुकाः नारायणं नमस्कृत्यं नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत् नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवते उत्तमश्लोके भक्तिर्भवति नैष्टिकी कृष्णाय वासुदेवाय देवकी नंदनाय च नंदगोपकुमाराय गोविन्दाय नमो नमः। हरे कृष्ण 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 हरे हरे राम हरे Rama, ഹരേ Rama Rama, ഹരേ Hare ഹരേ Hare. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ Hare കൃഷ്ണ. Krishna, Pranam Mataji. Hare Krishna, Pranam Mataji. Pranamam, Pranamam. Mataji. Hare കൃഷ്ണ Hare Krishna, രണ്ടാമത്തെ അധ്യായം ഭീഷ്മദേവന്റെ വിയോഗം. അതില് ഭീഷ്മസ്തുതി നമ്മൾ തുടങ്ങി. 32ാമത്തെ ശ്ലോകം തൊട്ടാണ് ഭീഷ്മദേവന്റെ സ്തുതി തുടങ്ങുന്നത്. 32ാമത്തെ ശ്ലോകത്തില് എന്താണ് പറയുന്നത്? ഭീഷ്മസ്തുതി സ്റ്റാർട്ട് ചെയ്യണത് 32 തൊട്ടാണ്. 32 മുതല് ഭീഷ്മസ്തുതിയാണ്. അതില് 32ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടത് മരിക്കാൻ പോകുന്ന സമയത്ത് ഒരാൾ എങ്ങനെ ആയിരിക്കണം എന്ന് ഭീഷ്മർ കാണിച്ചു തരുന്നതാണ് അല്ലെ. ഫസ്റ്റ് നമ്മൾ കണ്ട ശ്ലോകത്തില് ആ ശരീരം വെടിയാൻ പോകുന്ന സമയത്ത്, ഉപേക്ഷിക്കുന്ന സമയത്ത് നമ്മുടെ വ്യക്തിഗതമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ച് ഭഗവാനിൽ മാത്രം ഉറപ്പിക്കുക. അതാണ് സ്തുതി ആരംഭിക്കുന്നത്. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് 32ാമത്തെ സ്തുതി ആരംഭിക്കുന്നത്. അപ്പോ എല്ലാ ഭഗവാനില് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക, ഭഗവാനെ മാത്രം സ്മരിക്കുക. അങ്ങനെ ആയിരിക്കണം എന്ന് ഫസ്റ്റ് തുടങ്ങുന്നത് അങ്ങനെയാണ്. 33ാമത്തെ സ്തുതിയില് എന്താണ്? ഭീഷ്മസ്തുതിയില് 33ല് ഭഗവാനെ വർണ്ണിക്കുകയാണ് അല്ലെ. ഭഗവാന്റെ അതിസുന്ദരമായ രൂപത്തെ വർണ്ണിക്കുന്നതാണ് 33ാമത്തെ സ്തുതിയില് നമ്മൾ പറഞ്ഞത്. ഭഗവാൻ അർജുനന്റെ തോഴനാണ്. പിന്നെ ഭഗവാന്റെ രൂപത്തെ കുറിച്ച് പറയുന്നത് തമാല വൃക്ഷത്തിന്റെ നിലനിറത്തിലുള്ള സദൃശ്യമായ രൂപമാണ്. പിന്നെ അദ്ദേഹത്തിന്റെ പീത നിറമാകുന്ന ഇടയാടകളും ചന്ദനലേപനം ചെയ്ത മുഖവും എന്നെ ആകർഷിക്കുന്ന വിഷയമായിട്ട് ഭവിക്കട്ടെ. അപ്പൊ ഭഗവാന്റെ രൂപത്തെ വർണ്ണിക്കുന്നതാണ്. നീലവർണ്ണത്തോടും മഞ്ഞ പട്ടുടുത്ത രൂപത്തോടും കൂടിയുള്ള ഭഗവാനെ ധ്യാനിക്കുന്നതായിട്ടാണ് 33ാമത്തെ സ്തുതിയിൽ പറയുന്നത്. പിന്നെ 34ല് എന്താ പറഞ്ഞത്? പരിക്ക് പറ്റിയ ഭഗവാന്റെ ശരീരത്തെ കുറിച്ച് അല്ലെ പറയുന്നത്. ഇവിടെ ഭഗവാന്റെ ശരീര സൗന്ദര്യത്തെ കുറിച്ച്, പരിക്കുകളെ കുറിച്ചൊക്കെ പറയാനുണ്ട്. അതായത് യുദ്ധക്കളത്തിലെ പൊടിയും വേർപ്പും ഒക്കെ കലർന്ന് മുറിവുകളുള്ള ആ ഭഗവാന്റെ രൂപം, അതാണ് മൂന്നാമത്തെ, അതായത് 34ാമത്തെ ശ്ലോകത്തില് ഇതില് പറഞ്ഞ എന്താണ്? നമ്മുടെ യുദ്ധക്കളത്തിലെ പൊടിപടലങ്ങളൊക്കെ ഭഗവാന്റെ മുടിയെല്ലാം ചാരനിറമായി മാറി വേർപ്പ് തുള്ളികളാൽ നനഞ്ഞു വീർന്നു. അദ്ദേഹത്തിന്റെ ആസ്വദിച്ചു. അതായത് ഭക്തനായിരുന്നു, സച്ചിദാനന്ദ രൂപമായിരുന്നു. ശരീരം അത് അദ്ദേഹം സന്തോഷപൂർവ്വം ആസ്വദിച്ചു.
മുറിവുകൾ ശരീരത്തെ പറ്റിയ എങ്ങനെയാണ് പറഞ്ഞത്? അത് ഭഗവാൻ ഏൽപ്പിച്ച അതിലല്ലേ പറഞ്ഞത്? ഭഗവാനെ ഭഗവാനിൽ ഏൽപ്പിച്ച മുറിവുകള് വേറൊരു ഭക്തൻ റോസാപ്പൂക്കൾ അർപ്പിക്കുന്ന പോലെയാണ് അമ്പെയ്തത് തോന്നിയത് അല്ലേ? ഒരു ഭക്തൻ റോസാപ്പൂക്കൾ അർപ്പിക്കുന്നതാണെന്ന് പറഞ്ഞു. ഇനി 35-ാമത്തെ ശ്ലോകത്തിലേക്കാണ് നമുക്ക് കടക്കാനുള്ളത്. 35-ാമത്തെ ശ്ലോകം അല്ലേ നമുക്ക് എടുക്കേണ്ടത്? ഹരേ കൃഷ്ണ. ശ്ലോകം 35. ഓം നമോ ഭഗവതേ വാസുദേവായ. സപതി സഖി വചോ നിശമ്യ മധ്യേ നിജ പരായോർബലയോരഥം നിവേശ്യ സ്ഥിതാവതി പരസൈനികായുരക്ഷണ ഹൃതാവതി പാർത്ഥ സഖേരതിർമമാസ്തു. സപതി സഖി വചോ നിശമ്യ മധ്യേ നിജ പരായോർബലയോരഥം നിവേശ്യ സ്ഥിതാവതി പരസൈനികായുരക്ഷണ ഹൃതാവതി പാർത്ഥ സഖേരതിർമമാസ്തു. ചൊല്ലിക്കോളൂ. പരയോർബലയോരഥം നിവേശ്യ സ്ഥിതവതി പരസൈനികായുരക്ഷണ ഹൃതവതി പാർത്ഥ സഖേരതിർമമാസ്തു. സഖിവചോ നിശമ്യ മധ്യേ നിജ പരയോർബലയോരഥം നിവേശ്യ. സപതി പോർക്കളത്തിൽ, സഖിവച മിത്രത്തിന്റെ ആജ്ഞ, നിശമ്യ ശ്രവിച്ച്, മധ്യത്തിൽ, നിജ അദ്ദേഹത്തിന്റെ സ്വന്തം, പരയോ എതിർപക്ഷത്തെയും, ബലയോ ശക്തി, രഥം തേര്, നിവേശ്യ പ്രവേശിച്ചിട്ട്, സ്ഥിതവതി അവിടെ സ്ഥിതി ചെയ്ത വേളയിൽ, പര സൈനിക എതിർപക്ഷത്തെ സൈനികരുടെ, ആയുസ് അഷ്ണ നിരീക്ഷിക്കയാൽ, ഹൃതവതി ന്യൂനീകരിക്കുന്ന പ്രവൃത്തി, പാർത്ഥ അർജുനന്റെ, കുന്തിസൂതന്റെ, സഖേ മിത്രത്തിൽ, രതി ഉറ്റബന്ധം, മമ എന്റെ, അസ്തു ആയിരിക്കട്ടെ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. ശ്രീകൃഷ്ണ ഭഗവാൻ തന്റെ മിത്രത്തിന്റെ ആജ്ഞ അനുസരിച്ച് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ അർജുനന്റെയും ദുര്യോധനന്റെയും സൈനികർക്ക് മധ്യേ പ്രവേശിക്കുകയും അവിടെ സ്ഥിതനായിരിക്കുമ്പോൾ പ്രതിയോഗികളുടെ ആയുസ് കൃപാപുരസരമായ കടാക്ഷത്താൽ ന്യൂനീകരിക്കുകയും ചെയ്തു. ശത്രുവിനെ വെറുതെ കടാക്ഷിക്കുക വഴിയാണ് അദ്ദേഹം ഇത് ചെയ്തത്. ആ കൃഷ്ണനിൽ എന്റെ മനസ്സ് ഏകാഗ്രമായിരിക്കട്ടെ. അപ്പൊ ഇവിടെ ഭഗവാന്റെ ഓരോ രീതിയിൽ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് ആര്? ഭീഷ്മദേവൻ. അപ്പൊ കഴിഞ്ഞത് നമ്മൾ പറഞ്ഞല്ലേ, ഭഗവാന്റെ രൂപത്തെ കുറിച്ച് പറഞ്ഞു. പിന്നത്തേല് പൊർക്കളത്തിലുണ്ടായിരുന്ന ഭഗവാന്റെ രൂപത്തെ കുറിച്ച് പറഞ്ഞു. ഇപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? ഭഗവാനെ കുറിച്ച് എങ്ങനെയാ പറയുന്നത്? ഭഗവാന് ഭക്തന്മാരോടുള്ള സ്നേഹത്തെ കുറിച്ച്, ഭക്തരോടുള്ള സ്നേഹത്തെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. ശത്രുക്കളോടും കാണിക്കുന്ന ഒരു കടാക്ഷം, അതാണ് പറഞ്ഞത്. ശ്രീകൃഷ്ണ ഭഗവാൻ തന്റെ മിത്രത്തിന്റെ ആജ്ഞ അനുസരിച്ച്, ഭഗവാന്റെ മിത്രം അർജുനന്റെ ആജ്ഞ അനുസരിച്ച് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ അർജുനന്റെയും ദുര്യോധനന്റെയും സൈനികർക്ക് മധ്യേ പ്രവേശിക്കുകയും അവിടെ സ്ഥിതനായിരിക്കുമ്പോൾ പ്രതിയോഗികളുടെ ആയുസ് കൃപാപുരസരമായ കടാക്ഷത്താൽ ന്യൂനീകരിക്കുകയും ചെയ്തു. അപ്പൊ ഭഗവാൻ എന്താ ചെയ്തെന്ന് പറഞ്ഞത്? ഓപ്പോസിറ്റ് നിൽക്കുന്നവരുടെ, അതായത് എതിർപക്ഷത്തുള്ളവരെ പുരസ്സരമായ കടാക്ഷം കൊണ്ട്, ദയയോട് നോക്കിക്കൊണ്ട് അവരുടെ ആയുസ് ന്യൂനീകരിച്ചു, അവരുടെ ആയുസ് കുറച്ചു കൊടുക്കാനായിട്ട് സാധിച്ചു ഭഗവാന്. ശത്രുവിനെ വെറുതെ കടാക്ഷിക്കുക വഴിയാണ് അദ്ദേഹം ഇത് ചെയ്തപ്പോ, ശത്രുവിനെ വെറുതെ നോട്ടത്തിലൂടെ അവർക്ക് എന്ത് പോകാണ്? അവരുടെ പാപങ്ങൾ ഇല്ലാതാക്കാനായിട്ട് ഭഗവാന് സാധിക്കുകയാണ്. ആ കൃഷ്ണനിൽ എന്റെ മനസ്സ് ഏകാഗ്രമായിരിക്കട്ടെ. ഇവിടെ ഭഗവാൻ അർജുനൻ പറയുന്നതനുസരിച്ച് രണ്ട് സൈന്യത്തിന്റെയും നടുക്ക് കൊണ്ട് തേര് നിർത്തില്ല. സേനയോരു ഉഭയോർ മധ്യേ രഥം സ്ഥാപയമേച്യുത അർജുനൻ പറയുന്നുണ്ടായിരുന്നു അല്ലെ. അങ്ങനെ രഥം നിർത്തിയപ്പോ ഓപ്പോസിറ്റുള്ള എതിരാളികളുടെ
എതിരാളികളെ നോട്ടത്തിലൂടെ തന്നെ ഭഗവാൻ എന്ത് ചെയ്യാണ് അവരെ പാപങ്ങൾ ഇല്ലാതാക്കാനും അവരുടെ ആയുസ് ന്യൂനീകരിച്ചു കൊടുക്കാനും ഭഗവാൻ സാധിച്ചു. അങ്ങനെയുള്ള ഭഗവാനിൽ എന്റെ മനസ്സ് ഏകാഗ്രമായിരിക്കട്ടെ എന്ന് ഭീഷ്മദേവൻ പ്രാർത്ഥിക്കുകയാണ് ഇവിടെ. ഭഗവത്ഗീത 1-ാം അധ്യായം 21-25 ശ്ലോകത്തിൽ ചുതി സംഭവിക്കാത്ത ശ്രീകൃഷ്ണ ഭഗവാനോട് അർജുനൻ തന്റെ രഥത്തെ ഇരു സൈന്യവ്യൂഹത്തിന്റെയും മധ്യത്തിൽ നിർത്താൻ ആജ്ഞാപിച്ചു. യുദ്ധത്തിൽ നേരിടേണ്ട പ്രതിയോഗികളെ നിരീക്ഷിച്ച് കഴിയുന്നത് വരെ അവരെ തുടരുവാൻ പറഞ്ഞു. ഭഗവാനോട് അപ്രകാരം ആവശ്യപ്പെട്ടയുടൻ ഒരു ആജ്ഞാനുവർത്തിയെ പോലെ ഭഗവാൻ അപ്രകാരം ചെയ്തു. എതിർപക്ഷത്തെ എല്ലാ പ്രമുഖരെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഭഗവാൻ ഇപ്രകാരം അരുളി ചെയ്തു. ഇവിടെ ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്ന അല്ലെ, സേനയോരുഭയോർ മധ്യേ രഥം സ്ഥാപയമേ അച്യുത. അർജുനൻ ഭഗവാനോട് പറയുണ്ടായിരുന്നു, അച്യുത, ചുതി അഥവാ വീഴ്ച സംഭവിക്കാത്തവനെ ആ രഥം രണ്ട് സൈന്യത്തിന്റെ സെന്ററിലായിട്ട് കൊണ്ട് നിർത്തു. ആ യുദ്ധത്തിന് വന്നിരിക്കുന്നത് ആരൊക്കെയാണെന്ന് ഞാനൊന്ന് കാണട്ടെ എന്നാണ് അർജുനൻ പറഞ്ഞത്. അപ്പൊ അർജുനൻ പറഞ്ഞ അതേപടി ഭഗവാൻ അനുസരിക്കുകയാണ് ചെയ്യുന്നത്. നേരിടേണ്ട പ്രതിയോഗികളെ നിരീക്ഷിച്ച് കഴിയുന്നത് വരെ അവിടെ തുടരുവാൻ പറഞ്ഞു. ഭഗവാനോട് അപ്രകാരം ആവശ്യപ്പെട്ടയുടൻ ഒരു ആജ്ഞാനവർത്തിയെ പോലെ ഭഗവാൻ അപ്രകാരം ചെയ്തു. എതിർപക്ഷത്തെ എല്ലാ പ്രമുഖരെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഭഗവാൻ എന്നിട്ട് ഇപ്രകാരം അരുളി ചെയ്തു. എന്താ പറഞ്ഞത്? ഇതാണ് ഭീഷ്മർ, ഇതാ ദ്രോണർ എന്നിങ്ങനെ പരമ ജീവസത്തയാകിയാൽ ഭഗവാൻ ആരുടെയും കാര്യനിർവാഹകനോ ആജ്ഞാനുവർത്തിയോ അല്ല. അതാരുമായിക്കൊള്ളട്ടെ. എന്നാൽ ചിലപ്പോഴൊക്കെ തന്റെ ശുദ്ധഭക്തന്മാരോട് അദ്ദേഹത്തിന്റെ അഹേതുകമായ കാരുണ്യത്താലും സ്നേഹത്താലും അവരുടെ ഒരു ആജ്ഞാനുവർത്തിയായ സേവകനെ പോലെ അദ്ദേഹം അനുസരിക്കുന്നു. ഭഗവാൻ പരമനിയന്താവാണ്. ഭഗവാനാണ് എല്ലാവരെയും നിയന്ത്രിക്കുന്നത്. ഭഗവാൻ ആരെയും അനുസരിക്കേണ്ട ഒരു ആവശ്യമില്ല. പക്ഷെ എന്നിരുന്നാലും ഭഗവാൻ ചിലപ്പോഴെന്താണ് ശുദ്ധഭക്തന്മാരോടുള്ള ഭഗവാന്റെ അഹൈതുകമായ കാരുണ്യം കൊണ്ടും അവരുടെ ഭക്തിയാലും സ്നേഹം കൊണ്ടും ഭഗവാൻ എന്ത് ചെയ്യുന്നു? അവരുടെ ആജ്ഞകളെല്ലാം ഒരു സേവകനെ പോലെ അദ്ദേഹം അനുസരിക്കുന്നു. തന്റെ പിഞ്ഞു കുഞ്ഞിന്റെ ആജ്ഞകൾ അനുസരിക്കുന്നതിൽ ആനന്ദിക്കുന്ന പിതാവിനെ പോലെ ഭഗവാൻ തന്റെ ഭക്തരുടെ ആജ്ഞ നിർവഹിക്കുന്നതിൽ സംപ്രീതനാകുന്നു. അപ്പോ എപ്രകാരമാണ് ഒരു പിതാവ് തന്റെ ചെറിയ ഒരു കുട്ടിയുടെ പിഞ്ചു കുഞ്ഞിന്റെ ആജ്ഞകൾ അനുസരിക്കുന്നതിൽ ആനന്ദം കൊള്ളുന്നത്, അതേപോലെ ഭഗവാനും ഭഗവാന്റെ ഭക്തന്മാരുടെ ആജ്ഞകൾ നിർവഹിക്കുന്നതിൽ സംപ്രീതനാകുന്നു. ഭഗവാനും അദ്ദേഹത്തിന്റെ ശുദ്ധ ഭക്തരും തമ്മിലുള്ള ശുദ്ധ അതീന്ദ്രിയ പ്രേമത്താൽ മാത്രമാണ് ഇത് സാധ്യമാകുന്നത്. ഇത് ഭഗവാനും ഭഗവാന്റെ ഭക്തരും തമ്മിലുള്ളൊരു അതീന്ദ്രിയമായ പ്രേമബന്ധമാണത്. ശുദ്ധഭക്തരും ഭഗവാനും തമ്മിലുള്ള ഈ വസ്തുതയെക്കുറിച്ച് ഭീഷ്മദേവൻ പൂർണ്ണ ബോധവാനായിരുന്നു. ഭീഷ്മദേവൻ ഇത് നന്നായിട്ട് അറിയാം. ആകയാലാണ് അദ്ദേഹം ഭഗവാനെ പാർത്ഥസഖി എന്ന് അഭിസംബോധന ചെയ്തത്. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ ഭഗവാനെ എന്തെന്ന് പറയുന്നത്? പാർത്ഥസഖി എന്ന് പറയുന്നത്. കാരണം ഭഗവാന്റെ ഭക്തന്മാരോടൊപ്പം ഭഗവാനെ പറയുന്നത് ഭഗവാൻ അത്യന്തം പ്രിയമായിട്ടുള്ള കാര്യമാണെന്ന് ആർക്കറിയാം? ഭീഷ്മദേവൻ അറിയാം. തന്റെ കൃപാ കടാക്ഷത്താൽ ഭഗവാൻ എതിർപക്ഷത്തിന്റെ ആയുസ് ന്യൂനീകരിച്ചു. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ കൂടിച്ചേർന്ന എല്ലാ യോദ്ധാക്കളും മരണവേളയിൽ ഭഗവാനെ നേരിട്ട് ദർശിച്ച് മോക്ഷം പ്രാപ്തമാക്കിയെന്ന് പറഞ്ഞിരിക്കുന്നു. ആയതിനാൽ അർജുനന്റെ ശത്രുക്കളുടെ ആയുസ് ലഘൂകരിച്ച ഭഗവാന്റെ പ്രവൃത്തി അർജുനന്റെ കാര്യത്തോടുള്ള പക്ഷാഭേദം നിമിത്തമാണ് എന്നർത്ഥമാക്കുന്നില്ല. യഥാർത്ഥത്തിൽ അദ്ദേഹം എതിർപക്ഷത്തോട് കരുണയുള്ളവനായിരുന്നു. എന്തെന്നാൽ ഭവനത്തിൽ വെച്ച് സാധാരണഗതിയിൽ അവർ പെട്ടിരുന്നുവെങ്കിൽ അവർക്ക് മോക്ഷം പ്രാപ്തമാകുകയായിരുന്നില്ല. മരണവേളയിൽ ഭഗവാനെ ദർശിക്കാനുള്ള ഭാഗ്യം അവർക്ക് ഇവിടെയുണ്ടായി. അങ്ങനെ ഭൗതിക ജീവിതത്തിൽ നിന്നും അവർ മുക്തരായി. ആകയാൽ ഭഗവാൻ നന്മ മാത്രമുള്ളവനാകുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹം പ്രവർത്തിക്കുന്നതെന്തും ഏവരുടെയും നന്മയ്ക്കായിട്ടാകുന്നു. പുറമേക്ക് അദ്ദേഹത്തിന്റെ ഉറ്റമിത്രമായ അർജുനന്റെ വിജയത്തിനായിട്ടായിരുന്നുവെങ്കിലും വാസ്തവത്തിൽ അത് അർജുനന്റെ പ്രതിയോഗികളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതായിരുന്നു. ഭഗവാന്റെ അതീന്ദ്രിയ പ്രവർത്തികൾ അത്തരത്തിലുള്ളതാകുന്നു. ഇത് ഗ്രഹിക്കുന്നത് ആരോ അവരും ഈ ഭൗതിക ശരീരം ഉപേക്ഷിച്ചതിനു ശേഷം മോക്ഷം പ്രാപ്തമാക്കുന്നു. ഭഗവാൻ എല്ലായ്പ്പോഴും പരിപൂർണ നിരപേക്ഷകനും നന്മ നിറഞ്ഞവനുമാകയാൽ ഏതു പരിതസ്ഥിതിയിലും അദ്ദേഹം തെറ്റു ചെയ്യുന്നില്ല. ഇവിടെ ഭഗവാന്റെ കൃപാകടാക്ഷം കൊണ്ട് തന്നെ ഭഗവാൻ എതിർപക്ഷത്തുള്ളവരുടെ ആയുസ് ന്യൂനീകരിച്ചു കൊടുത്തു എന്നാ പറയുന്നത്. കുരുക്ഷേത്ര യുദ്ധത്തിൽ കൂടിച്ചേർന്ന എല്ലാ യോദ്ധാക്കളും മരണവേളയില് കുരുക്ഷേത്ര യുദ്ധകളത്തില് ഒരുമിച്ച്
കുരുക്ഷേത്ര യുദ്ധ ഭൂമിയിൽ ഒരു കൂടിച്ചേർന്ന എല്ലാ യോദ്ധാക്കളും എങ്ങനെയാണ് മരണവേളയിൽ ഭഗവാനെ നേരിട്ട് ദർശിച്ചുകൊണ്ട് അവർക്ക് എന്ത് സാധിക്കാണ്? മോക്ഷപ്രാപ്തി നേടാൻ അവർക്ക് സാധിച്ചു. ആയതിനാൽ അർജുനന്റെ ശത്രുക്കളോട് ആയുസ് ലഘൂകരിച്ച ഭഗവാന്റെ പ്രവൃത്തി, ഭഗവാന്റെ നോട്ടത്തിലൂടെ തന്നെ അവർക്ക് എന്ത് സാധിച്ചു? അവർക്ക് അവരുടെ ആയുസ് ലഘൂകരിച്ചു കൊടുത്തു. അവരുടെ പാപങ്ങൾ മുഴുവനും ഇല്ലാതാക്കാനും ആയുസ് ലഘൂകരിച്ചു കൊടുക്കാനും ഭഗവാന് കഴിഞ്ഞു. ആ പ്രവൃത്തി അർജുനനോടുള്ള പക്ഷാപാത നിമിത്തമാണെന്നല്ല അർത്ഥമാക്കുന്നത് അവിടെ. കാരണം യഥാർത്ഥത്തിൽ ഭഗവാൻ എന്താണ്? എതിർപക്ഷത്തോടാണ് കരുണ കാണിക്കുന്നത്. കാരണം പറയുന്നത് എന്താണ് ഇവിടെ? അവര് ഭവനത്തിൽ വെച്ച് സാധാരണഗതിയിലാണ് അവർ മരണപ്പെടുന്നതെങ്കിലോ അവർക്ക് മോക്ഷം പ്രാപ്തമാകുമായിരുന്നില്ല. യുദ്ധക്കളത്തില് ഭഗവാന്റെ മുന്നിൽ ഭഗവാനെ കണ്ടുകൊണ്ടാണ് അവർക്ക് എന്ത് സംഭവിക്കുന്നത്? മരണം സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് മുക്തി പെട്ടെന്ന് തന്നെ അവർക്ക് മോക്ഷം പ്രാപിക്കാനായിട്ട് സാധിച്ചു. ഭഗവാനെ ദർശിക്കാനുള്ള ഭാഗ്യം അവർക്കിവിടെ ഉണ്ടായി. അങ്ങനെ ഭൗതിക ജീവിതത്തിൽ നിന്നും അവർക്ക് മുക്തരാകാനായിട്ട് സാധിച്ചു. ആകയാൽ ഭഗവാൻ എങ്ങനെയാണ്? നന്മയുള്ളവനാകുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹം പ്രവർത്തിക്കുന്നതെല്ലാം മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ പ്രവർത്തിക്കുന്നത്. അദ്ദേഹം അർജുനന്റെ മിത്രമാണ്. അർജുനന്റെ വിജയത്തിനാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നെങ്കിലും ഭഗവാൻ എന്താണ്? വാസ്തവത്തിൽ അർജുനന്റെ പ്രതിയോഗികളുടെ നന്മയ്ക്കും വേണ്ടിയിട്ടുള്ളതാകുന്നു. അപ്പൊ അർജുനന്റെ മാത്രമല്ല, പ്രതിയോഗികളുടെ നന്മയ്ക്ക് കൂടിയിട്ടാണ് ഭഗവാൻ പ്രവർത്തിക്കുന്നത്. ഭഗവാൻ എല്ലാവരുടെയും അഭ്യുതകാംക്ഷിയാണ്. ഭഗവാന്റെ അതീന്ദ്രിയ പ്രവർത്തികൾ അത്തരത്തിലുള്ളതാകുന്നു. ഭഗവാൻ ആരോടും പക്ഷാപാതം ഇല്ലാന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ. എന്നാലും ഭക്തന്മാരുടെ ചെറിയൊരു ചായ്വ് കൂടുതലുണ്ട്, അങ്ങനെയാണ് പറയുന്നത് ഭഗവാൻ. അപ്പൊ ഇവിടെ ഭഗവാൻ എല്ലാവരോടും എന്ത് കാണിക്കാണ്? ആ സ്നേഹം പ്രകടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അവർക്കും എന്ത് കിട്ടാണ്? ഭഗവാന്റെ കാരുണ്യം കിട്ടാണ്. അപ്പൊ അർജുനന്റെ സഹായത്തിനാണ്, അർജുനന്റെ വിജയത്തിനാണ് ഭഗവാൻ പ്രവർത്തിക്കുന്നെങ്കിലും പ്രതിയോഗികളുടെ നന്മയ്ക്കും കാരണമാകാണത്. ഭഗവാന്റെ അതീന്ദ്രിയ പ്രവർത്തികൾ അത്തരത്തിലുള്ളതാകുന്നു. അപ്പൊ ഭഗവാന്റെ പ്രവർത്തികൾ അത്തരത്തിലുള്ള, അതുകൊണ്ടാണ് ഭഗവാനാകുന്നത് അല്ലെ. ഇത് ഗ്രഹിക്കുന്നത് ആരോ അവരും ഈ ഭൗതിക ശരീരം ഉപേക്ഷിച്ചതിന് ശേഷം മോക്ഷപ്രാപ്തമാക്കുന്നു. ഇത് മനസ്സിലാക്കുന്നവർക്കും എന്ത് സാധിക്കാണ്? ഭഗവാന്റെ ഇത്തരത്തിലുള്ള ലീലകള് മനസ്സിലാക്കാൻ സാധിക്കുന്നവർക്കും അവരുടെ ശരീരം ഉപേക്ഷിക്കുമ്പോൾ അവർക്കും മോക്ഷം പ്രാപ്തമാക്കാനായിട്ട് സാധിക്കും. ഭഗവാൻ എല്ലായ്പ്പോഴും പരിപൂർണ നിരപേക്ഷകനും നന്മ നിറഞ്ഞവനും ആകിയാൽ ഏതു പരിതസ്ഥിതിയിലും അദ്ദേഹം തെറ്റ് ചെയ്യുന്നില്ല. ഭഗവാൻ അങ്ങനെയാണ്, പരിപൂർണ നിരപേക്ഷകനാണ്. ആരെയും ആശ്രയിക്കുന്നില്ല, ഒന്നിനെയും ആശ്രയിക്കുന്നില്ല ഭഗവാൻ അല്ലെ. ആ പരിപൂർണ നിരപേക്ഷകനും നന്മ നിറഞ്ഞവനും ആയതുകൊണ്ട് ഏതൊരു പരിതസ്ഥിതിയിലും അദ്ദേഹത്തിന് എന്ത് സംഭവിക്കുന്നില്ല? ഭഗവാന് തെറ്റ് സംഭവിക്കുന്നില്ല, തെറ്റ് ചെയ്യുന്നില്ല. അതുകൊണ്ട് ഭഗവാനെ നമ്മൾ എന്ത് വിളിക്കും? ഭഗവാനെ നമ്മൾ എന്താ പറയാ? അതുകൊണ്ട് ഏതൊരു ഭഗവാൻ പരിപൂർണമായ ഭഗവാൻ, അച്യുതൻ. ഭഗവാൻ എന്താ വിളിക്കുക? അച്യുതൻ. ചുതിയില്ലാത്ത. ഏതൊരു സാഹചര്യത്തിലും ഭഗവാന് ചുതി അഥവാ വീഴ്ച പറ്റാത്തത് കൊണ്ട് ഭഗവാന് അച്യുതൻ എന്ന പേര് ഭഗവാൻ വന്നു. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം 36. വ്യവഹിതാപൃതനാമുഖം നിരീക്ഷ്യ സ്വജനവദാതിമുഖസ്യ ദോഷഭൂത്യ കുമതി മഹരദാത്മവിദ്യയായ ശരണരതി പരമസ്യ തസ്യ മേസ്തു. വ്യവഹിതാപൃതനാമുഖം നിരീക്ഷ്യ സ്വജനവദാതിമുഖസ്യ ദോഷമുത്യ കുമതി മഹരദാത്മവിദ്യയായ ശരണരതി മുഖം നിരീക്ഷ്യ വ്യവഹിത ദൂരത്തായി നിൽക്കുന്ന, പൃതന സൈനികർ, മുഖങ്ങൾ, നിരീക്ഷ്യ നിരീക്ഷിക്കയാൽ, സ്വജനങ്ങൾ, വധിക്കുന്ന പ്രവർത്തിയാൽ, വിമുഖസ്യ വൈമനസ്യമുള്ള, ദോഷബുദ്ധ്യ കളങ്കിതമായ ബുദ്ധിയാൽ, കുമതിയും അല്പജ്ഞാനം,
അഹരത് സമൂലം നശിപ്പിച്ചു. ആത്മവിദ്യയ അതീന്ദ്രിയ ജ്ഞാനത്താൽ യ ആരാണോ അദ്ദേഹം ചരണങ്ങളിൽ രതി ആകർഷണം പരമസ്യ പരമോന്നതന്റെ തസ്യ അദ്ദേഹത്തിനായി മേ എന്റെ അസ്തു ആയിരിക്കട്ടെ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. അർജുനൻ തന്റെ മുന്നിലുള്ള സേനാംഗങ്ങളെയും സൈന്യാധിപന്മാരെയും വീക്ഷിച്ച് അജ്ഞാനത്താൽ കളങ്കിതമായി കാണപ്പെട്ടപ്പോൾ ഭഗവാൻ അതീന്ദ്രിയ ജ്ഞാനം ഉപദേശിച്ച് ആ ജ്ഞാനത്തെ ഉന്മൂലനം ചെയ്തു. അദ്ദേഹത്തിന്റെ പാദാഭുജങ്ങൾ സദാ എന്റെ ആകർഷണ വിഷയമായി ഭവിക്കട്ടെ. ഇനി പ്രാർത്ഥിക്കുന്നത് എന്താണ്? അർജുനൻ തന്റെ മുന്നിലുള്ള ഈ സേനാംഗങ്ങളെയൊക്കെ കണ്ടപ്പോ, സൈന്യാധിപന്മാരെയൊക്കെ കണ്ടപ്പോ അജ്ഞാനം കൊണ്ട് കളങ്കിതമായി കാണപ്പെട്ടപ്പോ ഭഗവാൻ അർജുനൻ എന്ത് പറഞ്ഞു കൊടുത്തു? അതീന്ദ്രിയ ജ്ഞാനം ഉപദേശിച്ചു. ആ അജ്ഞാനത്തെ ഇല്ലാതാക്കി. അങ്ങനെയുള്ള ഭഗവാന്റെ പാദാഭുജങ്ങളില് എന്റെ സാദര പ്രണാമങ്ങൾ എന്റെ ആകർഷണ വിഷയമായി ഭവിക്കട്ടെ. ഇത് ഭീഷ്മസ്തുതിയിലെ പ്രധാനപ്പെട്ട സ്തുതിയാണിത്. കാരണം എന്താണ്? അർജുനന്റെ ഉള്ളിൽ അല്ലെ, അർജുനൻ യുദ്ധകളത്തില് ബന്ധുമിത്രാദികളൊക്കെ കണ്ട് തളർന്നു പോയി ആ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് ഭഗവാൻ എന്താ ചെയ്യുന്നത്? അർജുനന്റെ ആ അജ്ഞാനത്തെ ഇല്ലാതാക്കി അതീന്ദ്രിയമായ ജ്ഞാനം പകർന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത് ഇവിടെ. അങ്ങനെയുള്ള ഭഗവാന്റെ പാതാരവിന്ദങ്ങളില് ആര് സ്തുതിക്കാണ്, അർപ്പിക്കാണ്, പ്രണാമങ്ങൾ അർപ്പിക്കാണ്. ഭീഷ്മദേവൻ പ്രണാമങ്ങൾ അർപ്പിക്കുന്നതാണ് ഈ 36-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. യുദ്ധം ചെയ്യുന്ന പടയാളികളുടെ മുന്നിൽ രാജാക്കന്മാരും സേനാധിപന്മാരും നിൽക്കേണ്ടതുണ്ടായിരുന്നു. യഥാർത്ഥ യുദ്ധത്തിന്റെ സംവിധാനം അതായിരുന്നു. രാജാക്കന്മാരും സേനാധിപന്മാരും ഇന്നത്തെ പോലെ നാമമാത്രരായ രാഷ്ട്രപതിമാരും മന്ത്രിമാരും അല്ലായിരുന്നു. പാവപ്പെട്ട പടയാളികൾ മുഖാമുഖം യുദ്ധം ചെയ്യുമ്പോൾ അവർ ഭവനത്തിലിരിക്കുകയില്ലായിരുന്നു. ആധുനിക ജനാധിപത്യ സമ്പ്രദായത്തിന്റെ വ്യവസ്ഥ ഇപ്രകാരമായിരിക്കാം. എന്നാൽ യഥാർത്ഥ രാജവാഴ്ച ഉണ്ടായിരുന്നപ്പോൾ രാജാവ് രാജകീയ ഗുണങ്ങളെ കണക്കാക്കാതെ തിരഞ്ഞെടുക്കപ്പെട്ട ഭീരുവല്ലായിരുന്നു. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ നിന്നും ഇത് സ്പഷ്ടമാണ്. ദ്രോണർ, ഭീഷ്മർ, അർജുനൻ, ദുര്യോധനൻ എന്നിവരെ പോലുള്ള ഇരുപക്ഷത്തെയും ഭരണനിർവാഹക തലവന്മാർ ഉറങ്ങുകയില്ലായിരുന്നു. അവരെല്ലാവരും യുദ്ധത്തിൽ സജീവമായി പങ്കെടുക്കുന്നവരായിരുന്നു. സാധാരണ ജനങ്ങൾ വസിക്കുന്ന സ്ഥലത്തു നിന്നും അകലെയുള്ള പ്രദേശമായിരുന്നു യുദ്ധക്കളമായി തെരഞ്ഞെടുത്തിരുന്നത്. വൈരികളായ രാജസൈന്യങ്ങൾ തമ്മിൽ ഏർപ്പെടുന്ന യുദ്ധത്തിൽ ഒരുവിധ ഫലങ്ങളും നിരപരാധികളായ പ്രജകളെ ബാധിച്ചിരിക്കില്ലെന്ന് സാരം. അത്തരം യുദ്ധത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് പ്രജകൾ കാണേണ്ടതില്ലായിരുന്നു. അർജുനനായാലും ദുര്യോധനായാലും ശരി, വരുമാനത്തിന്റെ 4/1 ഭാഗം അവർ ഭരണാധിപന് നികുതിയായി നൽകണമായിരുന്നു. ഇവിടെ എന്താ പറയുന്നത്? യുദ്ധം ചെയ്യുന്ന പടയാളികളുടെ മുന്നില് രാജാക്കന്മാരും സേനാധിപന്മാരും നിൽക്കേണ്ടതുണ്ടായിരുന്നു. അപ്പൊ യുദ്ധം ചെയ്യാനായിട്ട് കുറെ പടയാളികൾ ഉണ്ട് അല്ലെ. അപ്പൊ കുരുക്ഷേത്ര യുദ്ധത്തില് പാണ്ഡവ പക്ഷത്ത് 7 അക്ഷോണിപ്പടയും കൗരവ പക്ഷത്ത് 11 അക്ഷോണിപ്പടയായിരുന്നു. അപ്പൊ ഈ അക്ഷോണിപ്പടയുടെ മുന്നില് സേനാധിപന്മാരും രാജാക്കന്മാരും ഒക്കെ നിൽക്കേണ്ടതുണ്ടായിരുന്നു. അപ്പൊ യഥാർത്ഥ യുദ്ധത്തിന്റെ സംവിധാനം അങ്ങനെയായിരുന്നു. രാജാക്കന്മാരും സേനാധിപന്മാരും എല്ലാവരും എന്ത് വേണം? ആ യുദ്ധ പടയാളികളുടെ മുന്നില് നിൽക്കണം. ഇന്നത്തെ പോലത്തെ അവസ്ഥയല്ലായിരുന്നു. ഇന്നത്തെ പോലെയല്ല. നാമമാത്ര രാഷ്ട്രപതിമാരും മന്ത്രിമാരും അല്ലായിരുന്നു അന്ന് യുദ്ധത്തില് ഭവനത്തിൽ ഇരിക്കുകയല്ല ചെയ്യുന്നത്. അവരെന്ത് ചെയ്യണം? അവരും ആ രാജകീയമായ ഗുണങ്ങളൊന്നും കണക്കാക്കാതെ എന്ത് ചെയ്യണം? അവരും യുദ്ധഭൂമിയില് വരും. ഭീഷ്മർ, ദ്രോണർ, അർജുനൻ, ദുര്യോധനൻ എന്നിവരെ പോലുള്ള ഇരുപക്ഷത്തെയും ഭരണനിർവാഹക തലവന്മാർ ഉറങ്ങുകയില്ലായിരുന്നു. ഇവരെല്ലാവരും യുദ്ധത്തില് സജീവമായിട്ട് തന്നെ പങ്കെടുത്തിരുന്നു. എല്ലാവരും സാധാരണ ജനങ്ങൾ വസിക്കുന്ന സ്ഥലത്തു നിന്നും അകലെയുള്ള പ്രദേശമാണ് യുദ്ധക്കളത്തിനായി തെരഞ്ഞെടുത്തിരുന്നത്. മാത്രമല്ല സാധാരണ ജനങ്ങൾക്ക്, നിരപരാധികൾക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കാത്ത വിധത്തില് യുദ്ധക്കളമായി തെരഞ്ഞെടുക്കുന്നത് സാധാരണ ജനങ്ങൾ വസിക്കുന്ന സ്ഥലത്തു നിന്നും അകലെയുള്ള സ്ഥലമായിരിക്കും തെരഞ്ഞെടുക്കപ്പെടുന്നത്. മാത്രമല്ല പിന്നെന്താ പറഞ്ഞത്? വൈദികരായ രാജ്യസൈന്യങ്ങൾ തമ്മിൽ ഏർപ്പെടുന്ന യുദ്ധത്തിന്റെ ഒരുവിധ ഫലങ്ങളും നിരപരാധികളായിട്ടുള്ള പ്രജകളെ ബാധിച്ചിരിക്കില്ലെന്ന് സാരം. പിന്നെ യുദ്ധത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് പ്രജകൾ കാണേണ്ടതും ഇല്ലായിരുന്നു. അത് അർജുനനായാലും ദുര്യോധനായാലും ശരി. പിന്നെന്താണ്? വരുമാനത്തിന്റെ 4/1 ഭാഗം അവർ ഭരണാധിപന് നികുതിയായിട്ട് നൽകണമായിരുന്നു. അപ്പൊ വേറൊരു കാര്യം എന്താണ്? യുദ്ധത്തിന് രാജാവിന്, അതായത്
ആ രാജ്യത്തിന് വേണ്ടിയിട്ട് അർജുനനായാലും ശരി, ദുര്യോധനായാലും ശരി, ആരായാലും വരുമാനത്തിന്റെ 1/4 എന്ത് ചെയ്തിരിക്കണം? ഭരണാധിപന് നികുതിയായിട്ടും നൽകണമായിരുന്നു. കുരുക്ഷേത്ര യുദ്ധഭൂമിയിലെ ഇരുപക്ഷത്തെ സേനാധിപന്മാരും മുഖാമുഖം നിൽപ്പുണ്ടായിരുന്നു. അപ്പൊ ഈ കുരുക്ഷേത്ര യുദ്ധഭൂമിയിലെ 2 പക്ഷത്തെ സൈന്യാധിപന്മാരും എന്താണ്? മുഖാമുഖം നിൽപ്പുണ്ടായിരുന്നു. അർജുനൻ അവരെ അതീവ കരുണയോടെ നോക്കുകയും രാജ്യം നിമിത്തം രണാങ്കണത്തിൽ ബന്ധുജനങ്ങളെ കൊല്ലേണ്ടതായി വരുന്നതിൽ വിലപിക്കുകയും ചെയ്തു. അപ്പൊ അർജുനൻ അവരെ കണ്ടു, മുഖാമുഖം കണ്ടു. കാരണം 2 സൈന്യത്തിന്റെ സെന്ററിൽ രഥം കൊണ്ട് നിർത്തിയതായിരുന്നു അർജുനൻ. അപ്പൊ എല്ലാവരെയും മുഖാമുഖം കണ്ടപ്പോ അർജുനന് രാജ്യത്തിന് വേണ്ടിയിട്ട് ഇവരൊക്കെ ഈ ബന്ധുജനങ്ങളെ കൊല്ലേണ്ടതായിട്ട് വരുന്നതിൽ വലിയ പ്രയാസം ആർക്ക് അനുഭവപ്പെട്ടു? അർജുനന് അനുഭവപ്പെട്ടു. ദുര്യോധനാൽ ചമയ്ക്കപ്പെട്ട അതിബൃഹത്തായ സേനാവ്യൂഹത്താൽ അദ്ദേഹം ഒട്ടും തന്നെ ഭയപ്പെട്ടില്ല. എന്നാൽ ഭഗവാന്റെ കരുണയുള്ള ഭക്തൻ എന്ന നിലയിൽ ലൗകികമായ വസ്തുക്കൾ പരിത്യജിക്കുക എന്നത് അദ്ദേഹത്തിന്റെ നൈസർഗിക ഗുണമാകുന്നു. ആകയാൽ ലൗകികമായ ആസക്തിക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നില്ലെന്ന് അദ്ദേഹം തീരുമാനിച്ചു. എന്നാൽ അത് അല്പജ്ഞാന നിമിത്തമാകുന്നു. ആയതിനാലാണ് അദ്ദേഹത്തിന്റെ ബുദ്ധി കളങ്കപ്പെട്ടു എന്ന് ഇവിടെ പരാമർശിച്ചിരിക്കുന്നത്. ഭഗവത്ഗീത 4-ാം അധ്യായത്തിൽ വ്യക്തമാക്കുന്നത് പോലെ ഒരു കാലത്തും അദ്ദേഹത്തിന്റെ ബുദ്ധി ദൂഷിതമാകുകയില്ല. എന്തെന്നാൽ അദ്ദേഹം ഭഗവത് ഭക്തനും ഭഗവാന്റെ സന്തത സഹചാരിയുമാകുന്നു. പുറമേക്ക് അർജുനന്റെ ബുദ്ധി ദൂഷിതമായി തീർന്നതായി കാണപ്പെട്ടു. അല്ലാത്ത പക്ഷം മിഥ്യയായ ഭൗതിക ശരീരവുമായുള്ള തങ്ങളുടെ ബന്ധത്തെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകളാൽ ഭൗതിക ബന്ധനത്തിൽ അടയ്ക്കപ്പെട്ട എല്ലാ കളങ്കിത ഭക്താത്മാക്കളുടെയും നന്മയ്ക്കായി ഭഗവത്ഗീത ഉപദേശങ്ങൾ പ്രഭാഷിക്കാനുള്ള അവസരം അവിടെ ഉണ്ടാകുമായിരുന്നില്ല. ശരീരത്തെ ആത്മാവുമായി താതാത്മ്യപ്പെടുത്തുന്ന മിഥ്യാധാരണയിൽ നിന്നും ലോകത്തിലെ ഭക്താത്മാക്കളെ മോചിപ്പിക്കാനും പരമപുരുഷനായിട്ടുള്ള ഭഗവാനുമായുള്ള ആത്മാവിന്റെ ശാശ്വത ബന്ധത്തെ പുനഃസ്ഥാപിക്കാനുമായിട്ടാണ് ഭഗവത്ഗീത ഭക്താത്മാക്കൾക്കായി ഉപദേശിക്കപ്പെട്ടത്. ആത്മവിദ്യ അഥവാ ഭഗവാനെ സംബന്ധിക്കുന്ന അതീന്ദ്രിയ ജ്ഞാനം മുഖ്യമായും പ്രപഞ്ചത്തിലെ സർവഭാഗത്തുമുള്ള എല്ലാ ബന്ധപ്പെട്ടവരുടെയും നന്മയ്ക്കായി ഭഗവാനിൽ തന്നെ ഉപദേശിക്കപ്പെട്ടതാകുന്നു. ഇവിടെ അർജുനൻ യുദ്ധത്തിൽ വന്നിരിക്കുന്ന എല്ലാവരെയും കണ്ടപ്പോ അർജുനന് പ്രയാസമായി. കാരണം രാജ്യം നിമിത്തം ഇവരൊക്കെ കൊല്ലേണ്ടി വരുമല്ലോ എന്നായിരുന്നു ആരുടെ ചിന്ത? അർജുനന്റെ ചിന്ത. അപ്പൊ ദുര്യോധനാൽ ചമയ്ക്കപ്പെട്ട അതിബൃഹത്തായ സേനാവ്യൂഹം കൊണ്ടല്ല അദ്ദേഹം ഭയപ്പെട്ടത്. അദ്ദേഹത്തിന് എന്തായിരുന്നു? ആ കാരുണ്യം, ഭഗവാന്റെ കരുണയുള്ള ഭക്തൻ എന്ന നിലയിൽ ആ മൃദുല ഹൃദയത്വം, ലൗകികമായ വസ്തുക്കൾ പരിത്യജിക്കുക എന്നത് അദ്ദേഹത്തിന്റെ നൈസർഗിക ഗുണമാണ്. അപ്പൊ ഭൗതികമായിട്ടുള്ള വസ്തുക്കളോടുള്ള ആസക്തി, അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ സാധിക്കില്ല? യുദ്ധം ചെയ്യാനായിട്ട് അർജുനൻ ആഗ്രഹിച്ചില്ല. അങ്ങനെ അദ്ദേഹം യുദ്ധം ചെയ്യേണ്ടെന്ന് തീരുമാനിച്ചു. പക്ഷെ അല്പജ്ഞാന നിമിത്തമാണ് അദ്ദേഹം യുദ്ധം ചെയ്യാനായിട്ട് ചെയ്യില്ല എന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. അദ്ദേഹത്തിന്റെ ബുദ്ധി കളങ്കപ്പെട്ടു എന്ന് ഇവിടെ പരാമർശിക്കുകയാണ്. അപ്പൊ ഭഗവത്ഗീതയില് 4-ാം അധ്യായത്തിൽ വ്യക്തമാക്കുന്നത് പോലെ ഒരു കാലത്തും അർജുനൻ എന്ത് സംഭവിക്കുന്നില്ല? ശരിക്കും അർജുനന്റെ ബുദ്ധി ദൂഷിതമാകുന്നില്ല. അർജുനൻ ശരിക്കും മുക്താത്മാവാണ്. ഭഗവാന്റെ നിത്യലീലയിലെ ഏത് സഖിയാണ് അർജുനൻ? ലളിതാ സഖിയ, വിശാഖ സഖി. അതാണ് വിശാഖ സഖി അല്ലെ? ഏതാണ് ലളിത, വിശാഖ? അർജുനൻ ഹരേ കൃഷ്ണ. വിശാഖ സഖിയാണ് അല്ലെ അർജുനൻ? അപ്പൊ അർജുനൻ എപ്പോഴും എങ്ങനെയാണ്? മുക്താത്മാവാണ്. വിശാഖ സഖിയാണ് അർജുനൻ, മുക്താത്മാവാണ്. പക്ഷെ എന്തിനാണ് അർജുനൻ അങ്ങനെ? ഭഗവാൻ ഋഷികേശനാണ് ഭഗവാൻ. ആ ഭഗവാൻ അർജുനന്റെ ബുദ്ധി ഒരിക്കലും ദൂഷിതമാവുകയില്ല. ഭഗവാൻ ഭക്തനാണ്, സന്തത സഹചാരിയുമാണ്. പുറമേക്ക് അർജുനന്റെ ബുദ്ധി ദൂഷിതമായി തീർന്നതായിട്ട് കാണപ്പെട്ടു. എന്തിനാണ് അങ്ങനെ ആക്കിയത്? അല്ലാത്ത പക്ഷം മിഥ്യയായ ഭൗതിക ശരീരവുമായി തങ്ങളുടെ ബന്ധത്തെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകളാൽ ഭൗതിക ബന്ധനത്തിൽ അടയ്ക്കപ്പെട്ട എല്ലാ കളങ്കിതാത്മാക്കളുടെയും ഭക്താത്മാക്കളുടെയും നന്മയ്ക്കായി ഭഗവത്ഗീത ഉപദേശങ്ങൾ പ്രഭാഷിക്കാനുള്ള അവസരം അവിടെ ഉണ്ടാകുമായിരുന്നില്ല. അപ്പൊ ഭഗവാന്റെ പദ്ധതിയാണിത്. ഭഗവാന്റെ ഇച്ഛയില്ലാതെ ഒന്നും നടക്കില്ല. നമുക്ക് മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യം എന്താണ്? എല്ലാ കാര്യങ്ങളും നടക്കുന്നത് ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ്. ഭഗവാൻ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ, എന്തെങ്കിലും പറയണമെങ്കിൽ ഭഗവാൻ എന്താണ്? അതിനനുസരിച്ച് നമ്മളെ നിയന്ത്രിക്കുകയാണ് ചെയ്യുന്നത്. ഋഷികേശനാണ് ഭഗവാൻ. അതുകൊണ്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഭഗവാന് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇവിടെ അർജുനന്റെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു. എന്തിനാണ് അത് ചെയ്തത്? ആ ഭഗവത്ഗീത ഉപദേശിക്കാൻ വേണ്ടിയിട്ട്. കളങ്കിതമായിട്ടുള്ള ഭൗതിക ബന്ധനത്താൽ അടയ്ക്കപ്പെട്ട് ആ കളങ്കിതമായിട്ടുള്ള ഭക്താത്മാക്കളുടെ നന്മയ്ക്കായിട്ട് ഭഗവത്ഗീത ഉപദേശങ്ങൾ പ്രഭാഷിക്കാനുള്ള ഒരു അവസരം അല്ലാതെ അവിടെ ഉണ്ടാകുമായിരുന്നില്ല. ശരീരത്തെ ആത്മാവുമായി താതാത്മ്യപ്പെടുത്തുന്ന മിഥ്യാധാരണയിൽ നിന്നും ലോകത്തിലെ ഭക്താത്മാക്കളെ മോചിപ്പിക്കാനും
പരമപുരുഷനുമായുള്ള ആത്മാവിന്റെ ശാശ്വത ബന്ധത്തെ പുനഃസ്ഥാപിക്കാനുമായിട്ടാണ് ഭഗവത്ഗീത ഭക്താത്മാക്കൾക്കായി ഉപദേശിക്കപ്പെട്ടത്. അപ്പൊ ഭഗവത്ഗീത മെയിൻ ഉപദേശിക്കപ്പെട്ടതിന്റെ കാരണം ശരീരത്തെ ആത്മാവുമായി താതാത്മ്യപ്പെടുത്തുന്ന ആ മിഥ്യാധാരണ, അത് ലോകത്തിലെ ബദ്ധാത്മാക്കൾ അതിൽ നിന്ന് മോചിപ്പിക്കാനും ഭഗവാനുമായുള്ള ആത്മാവിന്റെ ശാശ്വത ബന്ധത്തെ പുനഃസ്ഥാപിക്കാനുമായിട്ട്, ഭഗവാനും ആത്മാവും തമ്മിലുള്ള ബന്ധം അതെങ്ങനെയാണെന്ന് മനസ്സിലാക്കി അത് പുനഃസ്ഥാപിക്കാനും കൂടിയാണ് ഭഗവത്ഗീത ബദ്ധാത്മാക്കൾക്ക് ഉപദേശിക്കപ്പെട്ടത്. ആത്മവിദ്യ അഥവാ ഭഗവാനെ സംബന്ധിക്കുന്ന അതീന്ദ്രിയ ജ്ഞാനം മുഖ്യമായും പ്രപഞ്ചത്തിലെ സർവഭാഗത്തുള്ള എല്ലാ ബന്ധപ്പെട്ടവരുടെയും നന്മയ്ക്കായി ഭഗവാനാൽ തന്നെ ഉപദേശിക്കപ്പെട്ടതാണ്. അപ്പൊ ഇത് ആരാണ് ഉപദേശിക്കുന്നത്? ഭഗവാൻ തന്നെയാണ് അത് ഉപദേശിക്കുന്നത്. അതീന്ദ്രിയ ജ്ഞാനം, ഭഗവാനെ കുറിച്ചുള്ള അതീന്ദ്രിയ ജ്ഞാനം. അപ്പൊ ഈ പ്രപഞ്ചത്തിലെ എല്ലാ ജീവാത്മാക്കൾക്കും വേണ്ടിയിട്ട്, അവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഭഗവാനാൽ ഉപദേശിക്കപ്പെട്ടതാണ്. ഹരേ കൃഷ്ണ. ശ്ലോകം 37. സോനിഗമമപഹായ മത്പ്രതിജ്ഞാ മൃതാമതീ കർത്തും അവപ്ലൂതരതസ്ഥ ധൃതാരഥ ചരണോ പ്രിയാ ചലക്തു ഹരീരിമിപം ഗതോത്തരീയ സോനിഗമപഹായ മത്പ്രതിജ്ഞാ ഹരേ കൃഷ്ണ. പ്രതിജ്ഞാമൃതാമതി നിഗമം സ്വന്തം സത്യസന്ധത, അപഹായ അസാധുവാക്കുന്നതിനായി, മത്പ്രതിജ്ഞ എന്റെ സ്വന്തം ശപഥം, ഋതം സത്യമായ, അധികം കർത്തും അത് നിർവഹിക്കാനായി, അവപ്ലൂത ഇറങ്ങിയിട്ട്, രഥസ്ഥ രഥത്തിൽ നിന്ന്, ധൃത ഉയർത്തിക്കൊണ്ട്, രഥം ചരണ ചക്രം, അഭ്യാ ഗതിയിൽ ഗമിച്ചു, ചലദ്ഗു ഭൂമിയെ ചവിട്ടി മെതിച്ചുകൊണ്ട്, ഹരി സിംഹം ഇവ പോലെ, ഹന്തും ഹനിക്കാനായി, ഇപം ആന, ഗദ ഉപേക്ഷിച്ചിട്ട്, ഉത്തരീയ വിവർത്തനം. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. എന്റെ പ്രതിജ്ഞ നിറവേറ്റുകയും സ്വന്തം ശപഥം പരിത്യജിക്കുകയും ചെയ്തുകൊണ്ട് അദ്ദേഹം രഥത്തിൽ നിന്നിറങ്ങി രഥചക്രം എടുത്തുകൊണ്ട് ദ്രുതഗതിയിൽ എന്റെ നേരെ സിംഹം ആനയെ കൊല്ലാൻ എന്ന പോലെ പാഞ്ഞെടുത്തു. വരുന്ന വഴിയിൽ അദ്ദേഹത്തിന്റെ ഉത്തരീയം പോലും നിലത്ത് വീണു. ഇപ്പൊ ഇനി അടുത്തത് എന്താ ഭീഷ്മദേവൻ പ്രാർത്ഥിക്കുന്നത്? എന്താണ്, എങ്ങനെയാണ് സ്തുതിക്കുന്നത്? എന്റെ പ്രതിജ്ഞ നിറവേറ്റുകയും സ്വന്തം ശപഥം പരിത്യജിക്കുകയും ചെയ്തുകൊണ്ട്. അപ്പൊ ഭഗവാനെ കൊണ്ട് ആയുധം, ഭഗവാൻ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ഭഗവാൻ ആയുധം എടുക്കില്ല എന്നുള്ളൊരു ശപഥം ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ? പക്ഷെ ഭീഷ്മദേവൻ തിരിച്ചെന്തൊരു ശപഥം ചെയ്തു? ഭഗവാനെ കൊണ്ട് ആയുധം എടുപ്പിക്കും എന്നുള്ളൊരു ശപഥം ആര് ചെയ്തു? ഭീഷ്മദേവൻ ചെയ്തു. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താ ചെയ്യുന്നത്? എന്റെ പ്രതിജ്ഞ ഭഗവാൻ ഇവിടെ ചെയ്യുന്നത് ഭീഷ്മദേവന്റെ പ്രതിജ്ഞ നിറവേറ്റുകയും സ്വന്തം ശപഥം പരിത്യജിക്കുകയും ചെയ്തുകൊണ്ട് അദ്ദേഹം രഥത്തിൽ നിന്നിറങ്ങി രഥചക്രം എടുത്തുകൊണ്ട് ദ്രുതഗതിയിൽ എന്റെ നേരെ സിംഹം ആനയെ കൊല്ലാൻ എന്ന പോലെ പാഞ്ഞെടുത്തു. വരുന്ന വഴിയിൽ അദ്ദേഹത്തിന്റെ ഉത്തരീയം പോലും നിലത്ത് വീണു. അപ്പൊ യുദ്ധത്തില് ആയുധം എടുക്കില്ല എന്ന് പറഞ്ഞ ഭഗവാൻ ആ ഭക്തന്റെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട് ഭഗവാൻ അവിടെ എന്ത് ചെയ്യാണ്? തന്റെ ശപഥം പരിത്യജിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ രഥത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ രഥത്തിന്റെ ചക്രം എടുത്തുകൊണ്ട് ദ്രുതഗതിയില് ഭീഷ്മദേവന്റെ നേരെ പാഞ്ഞെടുത്തു. എങ്ങനെയാണ്? ഒരു സിംഹം ആനയെ കൊല്ലാൻ എന്ന പോലെ. അങ്ങനെ അപ്പോ ആ വഴിയിൽ എങ്ങനെയാണ്? അദ്ദേഹത്തിന്റെ ഉത്തരീയം പോലും നിലത്ത് വീണു.
ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. യുദ്ധധർമ്മങ്ങൾക്ക് അനുസൃതമായിട്ടാണ് കുരുക്ഷേത്ര യുദ്ധം നടത്തപ്പെട്ടത്. അതേസമയം ഒരു മിത്രം മറ്റൊരു മിത്രത്തോട് യുദ്ധം ചെയ്യുന്ന അതേ വിനോദാവശം ഉണ്ടായിരുന്നു. പിതൃസഹജമായ വാത്സല്യത്താൽ ഭീഷ്മദേവൻ അർജുനനെ വധിക്കുവാൻ വൈമനസ്യം കാട്ടുന്നുവെന്ന് ദുര്യോധനൻ ഭീഷ്മദേവനെ വിമർശിച്ചു. ഒരു ക്ഷത്രിയനെ യുദ്ധനീതിയെ കുറിച്ചുള്ള അപമാനം സഹിക്കാൻ കഴിയുകയില്ല. ആകയാൽ അടുത്ത ദിവസം 5 പാണ്ഡവരെയും പ്രത്യേകം നിർമ്മിച്ച ആയുധം ഉപയോഗിച്ച് ഹനിക്കുമെന്ന് അദ്ദേഹം ശപഥം ചെയ്തു. ഇത് കേട്ട ദുര്യോധനൻ സംതൃപ്തനാകുകയും അടുത്ത ദിവസം യുദ്ധത്തിൽ പ്രയോഗിക്കാൻ നൽകുന്നതിനായി അസ്ത്രങ്ങൾ തന്റെ കൈവശം വെക്കുകയും ചെയ്തു. തന്ത്രത്താൽ ദുര്യോധനന്റെ പക്കൽ നിന്നും ആ അസ്ത്രങ്ങൾ അർജുനൻ വാങ്ങിക്കൊണ്ടു പോവുകയും ഇത് ശ്രീകൃഷ്ണ ഭഗവാന്റെ തന്ത്രമാണെന്ന് ഭീഷ്മദേവൻ മനസ്സിലാക്കുകയും ചെയ്തു. ആയതിനാൽ അടുത്ത ദിവസം സ്വയം ശ്രീകൃഷ്ണ ഭഗവാൻ ആയുധം എടുക്കേണ്ടി വരുമെന്നും അല്ലാത്ത പക്ഷം അദ്ദേഹത്തിന്റെ മിത്രമായ അർജുനൻ വധിക്കപ്പെടുമെന്നും ഭീഷ്മദേവൻ ശപഥം ചെയ്തു. അപ്പൊ യുദ്ധധർമ്മങ്ങൾക്ക് അനുസൃതമായിട്ടാണ് എന്ത് നടക്കുന്നത്? കുരുക്ഷേത്ര യുദ്ധം നടത്തപ്പെടുന്നത്. അതേസമയം തന്നെ ഒരു മിത്രം മറ്റൊരു മിത്രത്തോട് യുദ്ധം ചെയ്യുന്ന അതേ വിനോദത്തിന്റെ ഒരു ആവേശം എവിടെ ഉണ്ടായിരുന്നു? യുദ്ധത്തിനുണ്ടായിരുന്നു. കാരണം യുദ്ധം നടക്കുമ്പോഴും അവിടെ എന്തുണ്ടായിരുന്നു? നീതിയെല്ലാം ചെയ്തുകൊണ്ടാണ്, യുദ്ധത്തിന്റെ നിയമങ്ങളെല്ലാം പാലിച്ചുകൊണ്ടാണ് അവിടെ യുദ്ധം നടക്കുന്നത്. പിതൃസഹജമായ വാത്സല്യം കൊണ്ട് ഭീഷ്മദേവൻ അർജുനനെ വധിക്കാനായിട്ട് വൈമനസ്യം കാട്ടുന്നുവെന്ന് ആര് വിമർശിച്ചു? ആ ദുര്യോധനൻ വിമർശിച്ചു. അപ്പൊ ഒരു ക്ഷത്രിയനെ സംബന്ധിച്ച് അതൊരു അപമാനമാണ്, അത് സഹിക്കാൻ സാധിക്കുന്നതല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഭീഷ്മദേവൻ എന്ത് പറയാണ്? അടുത്ത ദിവസം 5 പാണ്ഡവരെയും പ്രത്യേകം നിർമ്മിച്ച ആയുധം ഉപയോഗിച്ച് ഹനിക്കുമെന്ന് ഭീഷ്മദേവൻ ശപഥം ചെയ്തു. അത് കേട്ട ദുര്യോധനൻ സന്തോഷായി. അപ്പോ ആ യുദ്ധത്തില് അവർക്ക് വേണ്ടി വെച്ചിരുന്ന 5 അസ്ത്രങ്ങൾ അടുത്ത ദിവസം യുദ്ധത്തിൽ പ്രയോഗിക്കാൻ നൽകുന്നതിനായിട്ട് ആ അസ്ത്രങ്ങൾ തന്റെ കൈവശം ആര് വെച്ചു? ദുര്യോധനൻ വെച്ചു. പക്ഷെ തന്ത്രത്താൽ ആ ദുര്യോധനന്റെ പക്കൽ നിന്നും അസ്ത്രങ്ങൾ ആര് വാങ്ങി? അർജുനൻ വാങ്ങിക്കൊണ്ടു പോവുകയും. പക്ഷെ ഇത് ആർക്ക് മനസ്സിലായി? ഭീഷ്മദേവന് മനസ്സിലായി ഇത് ഭഗവാന്റെ തന്ത്രമാണെന്ന്. അപ്പൊ അതുകൊണ്ട് അടുത്ത ദിവസം എന്താണ്? ഭഗവാനെ കൊണ്ട് സ്വയം ആയുധം എടുക്കേണ്ടി വരുന്നു. അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? ഭഗവാന്റെ മിത്രമായിട്ടുള്ള അർജുനൻ വധിക്കപ്പെടുമെന്നും ഭീഷ്മദേവൻ ശപഥം ചെയ്തു. അടുത്ത ദിവസം യുദ്ധത്തിൽ ഭീഷ്മദേവൻ അത്യുഗ്രമായി യുദ്ധം ചെയ്യുകയും ശ്രീകൃഷ്ണനെയും അർജുനനെയും വിഷമസന്ധിയിലാക്കുകയും ചെയ്തു. അടുത്ത ദിവസം എന്താ സംഭവിക്കുന്നത്? ഭീഷ്മദേവൻ അത്യുഗ്രമായിട്ട് യുദ്ധം ചെയ്തു, ഭഗവാനെയും അർജുനനെയും വിഷമസന്ധിയിലാക്കി. അർജുനൻ മിക്കവാറും പരാജയത്തിന്റെ വക്കോളം എത്തി. അടുത്ത ക്ഷണം അദ്ദേഹം ഭീഷ്മദേവനാൽ വധിക്കപ്പെടുമെന്ന വിധത്തിൽ പ്രക്ഷുബ്ധമായിരുന്ന അവസ്ഥ. അപ്പോ പിറ്റേ ദിവസം യുദ്ധത്തില് ഭീഷ്മദേവൻ വളരെ ഉഗ്രമായിട്ട് യുദ്ധം ചെയ്തപ്പോ അർജുനനെ വളരെയധികം വിശ്രമസന്ധിയിലാക്കി. അർജുനൻ ഏത് വിധത്തിലും പരാജയപ്പെടുന്ന കണ്ടൊരവസ്ഥ വന്നപ്പോ, ഭീഷ്മദേവനാൽ വധിക്കപ്പെടുമെന്ന വിധത്തിലുള്ള ഒരു അവസ്ഥ വന്നപ്പോ സ്വന്തം ശബ്ദത്തെക്കാൾ പ്രധാനമായ ഭീഷ്മരുടെ ശബ്ദം കാത്തുരക്ഷിച്ച് സ്വന്തം ഭക്തനെ പ്രീതിപ്പെടുത്താൻ ശ്രീകൃഷ്ണ ഭഗവാൻ ആഗ്രഹിച്ചു. അങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോ സ്വന്തം ഭക്തനെ രക്ഷിക്കാനും മറ്റൊരു ഭക്തന്റെ ശബ്ദം കാത്തുരക്ഷിക്കാനും വേണ്ടിയിട്ട് ഭഗവാൻ എന്ത് ചെയ്യാണ്? അവിടെ തന്റെ ശബ്ദം മാറ്റാണ് ചെയ്യുന്നത്. അപ്രകാരം ബാഹ്യദൃഷ്ട ശ്രീകൃഷ്ണ ഭഗവാൻ അദ്ദേഹത്തെ സ്വന്തം ശബ്ദത്തെ ലംഘിച്ചു. അപ്പോ ബാഹ്യദൃഷ്ടി അദ്ദേഹത്തിന്റെ ശബ്ദത്തെ ലംഘിച്ചു. കുരുക്ഷേത്ര യുദ്ധാരംഭത്തിന് മുമ്പ് താൻ നിരായുധനായി നിലകൊള്ളുമെന്നും തന്റെ ശക്തി ഇരുപക്ഷത്തിനു വേണ്ടി ഉപയോഗിക്കുകയില്ലെന്നും ശ്രീകൃഷ്ണ ഭഗവാൻ ശപഥം ചെയ്തിരുന്നു. എന്നാൽ അർജുനനെ സംരക്ഷിക്കാനായി അദ്ദേഹം രഥത്തിൽ നിന്നിറങ്ങുകയും കോപാവേശത്തോടെ രഥചക്രം കയ്യിലേന്തി ഭീഷ്മദേവന്റെ നേരെ സിംഹമാനയെ കൊല്ലാൻ എന്ന പോലെ ദ്രുതഗതിയിൽ പാഞ്ഞെടുക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം ആ ശബ്ദം അവിടെ മറന്ന് തന്റെ ഭക്തനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് രഥത്തിൽ നിന്നിറങ്ങി രഥത്തിന്റെ ചക്രം കയ്യിലേന്തി കോപാവേശത്തോടെ പ്രകാരമാണോ ഒരു സിംഹം ആനയെ കൊല്ലാൻ എന്ന പോലെ ദ്രുതഗതിയിൽ പാഞ്ഞെടുക്കുകയും ചെയ്തു. വഴിയിൽ അദ്ദേഹത്തിന്റെ ഉത്തരീയം താഴെ വീണെങ്കിലും കോപാകുലനായ അദ്ദേഹം അത് അറിഞ്ഞിരുന്നില്ല. തന്റെ പ്രിയപ്പെട്ട ഭഗവാനായ കൃഷ്ണനാൽ കൊല്ലപ്പെടുന്നതിനായി ഭീഷ്മദേവൻ ഉടനെ തന്നെ ആയുധം ഉപേക്ഷിച്ച് നിലകൊണ്ടു. അപ്പൊ ഭീഷ്മദേവനാണെങ്കിലോ ഭഗവാനാൽ കൊല്ലപ്പെടാൻ വേണ്ടിയിട്ട് ആയുധമെല്ലാം ഉപേക്ഷിച്ച് അവിടെ നിലകൊണ്ടു. ആ നിമിഷം തന്നെ ആ ദിവസത്തെ യുദ്ധം അപ്രകാരം അവസാനിക്കുകയും അർജുനൻ രക്ഷിക്കപ്പെടുകയും ചെയ്തു. അപ്പൊ അങ്ങനെ പക്ഷെ ആ ദിവസം യുദ്ധത്തിന്റെ സമയം കഴിഞ്ഞു പോയില്ലേ? സൂര്യൻ അസ്തമിക്കുന്ന സമയം വരെ യുദ്ധം ചെയ്യാൻ പാടില്ല. അപ്പൊ അത് കഴിഞ്ഞാൽ യുദ്ധം പാടില്ല. അപ്പൊ അതുകൊണ്ട് അന്നത്തെ ദിവസം അവിടെ യുദ്ധം കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് ആ നിമിഷം തന്നെ ആ യുദ്ധം അവിടെ അപ്രകാരം അവസാനിക്കുകയും അർജുനൻ രക്ഷിക്കപ്പെടുകയും ചെയ്തു. നിശ്ചയമായും അർജുനൻ ഹനിക്കപ്പെടാൻ യാതൊരു സാധ്യതയും ഇല്ലായിരുന്നു. എന്തെന്നാൽ ഭഗവാൻ സ്വയം രഥത്തിൽ ഉണ്ടായിരുന്നു. എന്നാൽ ശ്രീകൃഷ്ണൻ സ്വന്തം മിത്രത്തെ രക്ഷിക്കാനായി
ഏതെങ്കിലും ആയുധം എടുക്കുന്നത് ദർശിക്കുവാൻ ഭീഷ്മദേവൻ ആഗ്രഹിച്ചു. ആയതിനാലാണ് അർജുനന്റെ മരണം ആസന്നമായി എന്ന വിധത്തിലുള്ള ഒരു സ്ഥിതി ഭഗവാൻ സ്വയം സൃഷ്ടിച്ചത്. ഭീഷ്മദേവന്റെ പ്രതിജ്ഞ നിറവേറിയെന്നും താൻ രഥചക്രം കയ്യിലേന്തിയെന്നും കാണിക്കുന്നതിനായി ഭഗവാൻ ഭീഷ്മദേവന് മുന്നിൽ നിലകൊണ്ടു. അപ്പൊ അർജുനൻ ഒരിക്കലും മരണപ്പെടില്ല. കാരണം അർജുനന്റെ കൂടെ ആരുണ്ട്? ഭഗവാനുണ്ട്. പക്ഷെ എന്നിരുന്നാലും എന്ത് വേണമായിരുന്നു അതവിടെ? ഭഗവാൻ സ്വന്തം മിത്രത്തെ രക്ഷിക്കാനായി ആയുധം എടുക്കുന്നത് ദർശിക്കാൻ ആരാഗ്രഹിച്ചു? ഭീഷ്മദേവൻ. അതായത് ഭഗവാന്റെ ആ വീരരസം ആര് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു? ഭഗവാന്റെ ആ വീരരസം കാണാനായിട്ട് ഭീഷ്മദേവൻ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവിടെ അർജുനന്റെ മരണം ആസന്നമായ വിധത്തിലുള്ള ഒരു സ്ഥിതി ഭഗവാൻ സ്വയം സൃഷ്ടിച്ചതും ഭീഷ്മദേവൻ ഇങ്ങനെ ഒരു പ്രതിജ്ഞ എടുക്കുന്നതും അത് പാലിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ രഥം ചക്രം കയ്യിലേന്തി കാണിക്കുന്നതുമായിട്ട് ഭഗവാൻ ഭീഷ്മദേവന് മുന്നിൽ നിലകൊള്ളുന്നു. കാരണം ആ ഭക്തന്റെ ആഗ്രഹം നടപ്പാക്കാണ് ഇവിടെ ആര് ചെയ്യുന്നത്? ഭഗവാൻ ചെയ്യുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, കൃപാസിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിതായ് ഗുരുപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. നമുക്ക് പേപ്പർ തരണം കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ വരേണ്ട കൃഷ്ണ പേപ്പറേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഭീഷ്മർക്ക് വർഗങ്ങളാണ് നമുക്ക്. പ്രണാമം മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നമ്മൾ 37 വരെയുള്ള ശ്ലോകങ്ങൾ എടുത്തു. ഭീഷ്മസ്തുതി ജസ്റ്റ് എഴുതി വെക്കാം. ഓരോന്നിലും ഭഗവാന്റെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് സ്തുതിക്കുന്നത് അല്ലെ. അപ്പൊ അത് ജസ്റ്റ് നോട്ട് ചെയ്ത് കഴിഞ്ഞാല് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഭീഷ്മസ്തുതി ചൊല്ലുന്നതൊക്കെ വളരെ നല്ലതാ. രക്ഷ നിർത്താൻ തോന്നില്ല. ചിലത് നമ്മൾ എടുക്കുമ്പോ നന്നായിട്ട് ഇങ്ങനെ ചെയ്യാൻ തോന്നും അല്ലെ നമുക്ക്. ഹരേ കൃഷ്ണ. ഓരോന്നില് അച്യുതെന്ന് പേരായി, പാർത്ഥസഖാന്ന് പേരായി ഓരോ ശ്ലോകത്തില്. അതിലിപ്പോ നമ്മൾ പറയുകയാണെങ്കിൽ ഫസ്റ്റത്തിൽ നമ്മൾ പറഞ്ഞില്ല 32 തൊട്ട് 42 വരെയാണ് ഭീഷ്മസ്തുതി വരുന്നത്. അതിൽ 32 ഫസ്റ്റ് പറഞ്ഞു ഭഗവാനിലേക്ക് ആ മനസ്സും ബുദ്ധിയും ഫസ്റ്റ് എന്താണ് മരണ സമയത്ത് എല്ലാം ഭഗവാന് സമർപ്പിക്കുന്നതായിട്ടാണ് തുടങ്ങുന്നത് അല്ലെ. അത് കഴിഞ്ഞിട്ട് ഭഗവാന്റെ രൂപത്തെ നീലവർണ്ണവും പിന്നെ മഞ്ഞപ്പട്ടും ധരിച്ച രൂപത്തെ പറ്റി പറയുന്നതാണ് 33 ധ്യാനിക്കുന്നതായിട്ട് പറയുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് യുദ്ധക്കളത്തിലുള്ള ഭഗവാന്റെ രൂപത്തില്, അതായത് പറഞ്ഞ കുതിരകളുടെ കാലടി കൊണ്ട് പൊടി കൊണ്ട് മുട്ടിമല നിറച്ച് പൊടിയായതും പിന്നെ വേർപ്പ് ശരീരം പരിശ്രമം കൊണ്ട് വേർപ്പ് തുള്ളികളായിട്ട് വന്നു. പിന്നെ എന്താണ് ഈ രൂപത്തില് ശരീരത്തിലെ മുറിവുകൾ വന്നു എന്നല്ല പറയുന്നത്. അതാണ് അതിൽ അങ്ങനെ അതാണ് അതിൽ പറഞ്ഞ ആ രൂപത്തിലാണ് അതിൽ പ്രാർത്ഥിക്കുന്നത്. പിന്നത്തെ വന്നിട്ട് അർജുനൻ പറയുന്നത് പേര് നിർത്താൻ പറയുന്നതാണ് 35-ാമത്തതില്. അതായത് ഭഗവാൻ ഭക്തന്മാരുടെ ആ വാക്കുകൾ അനുസരിക്കുക, അതാണ് അവിടെ പറയുന്നത്. അങ്ങനെയുള്ള ഭഗവാനെയാണ്. പിന്നെ ശത്രുക്കളെ നോട്ടം കൊണ്ട് പോലും എന്ത് ചെയ്യാണ്? നോട്ടത്തിലൂടെ തന്നെ ശത്രുക്കൾക്ക് എന്ത് കൊടുക്കണം? ഭഗവാനോട് കൊടുക്കണായിട്ട്. അതാണ് ആ 35-ാമത്തിൽ പറയുന്നത്. 36-ാമത്തില് അർജുനന്റെ അജ്ഞാനം മാറ്റി കൊടുക്കണം. അതീന്ദ്രിയ ജ്ഞാനം പറഞ്ഞു കൊടുക്കുന്ന ജ്ഞാനം ഉപയോഗിച്ചു കൊടുത്ത് ഭഗവാന്റെ പാദത്തിലുള്ള ഭക്തി. പിന്നെ 37-ാമത്തെ നമ്മൾ എടുത്തു അല്ലെ. 37-ാമത്തില് ഇപ്പൊ നമ്മൾ കണ്ടത് എന്താണ്? അർജുനന്റെ ഭക്തന്റെ നേരെ പ്രതിജ്ഞ ഭഗവാൻ ഭക്തന്റെ പ്രതിജ്ഞ നിറവേറ്റി കൊടുക്കാണ് ഭഗവാൻ അവിടെ. ഭക്തനെ രക്ഷിക്കുകയും ചെയ്യുന്നു, മറ്റൊരു ഭക്തന്റെ പ്രതിജ്ഞ